സോ മക്കളെ ലെറ്റ്സ് ലുക്ക് ഇൻ ടു ദ റെസ്പിറേഷൻ ഇൻ പ്ലാന്റ്സ് സോ പ്ലാന്റ്സിലെ റെസ്പിറേഷൻ പ്ലാന്റ്സ് ഐ തിങ്ക് യു നോ പ്ലാന്റ്സിൻ്റെ ഒരു പെക്യൂലർ ഫീച്ചർ എന്ന് പറയുന്നത് പ്ലാന്റ്സ് ആർ കൺസിഡേർഡ് ആസ് ഓട്ടോട്രോപ്സ് എന്ന് പറയാറുണ്ട് അല്ലേ പ്ലാന്റ്സിന് അവരുടെ തന്നെ ഫുഡ് മെറ്റീരിയൽസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ട് സോ പ്ലാന്റ്സിൽ നടക്കുന്ന ഫോട്ടോസിന്തസിസ് വിച്ച് യൂഷ്വലി ഹാപ്പൻസ് ഇൻ പ്രസൻസ് ഓഫ് സൺലൈറ്റ് എന്ന് നമ്മൾ പറയാറുണ്ട് ഓക്കെ ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഫോട്ടോസിന്തസിസിൻ്റെ ബേസിക് സ്റ്റെപ്പ് എന്ന് പറയും നമ്മൾ പറയും കാർബൺ ഡയോക്സൈഡ് പ്ലസ് വാട്ടർ കാർബൺ ഡയോക്സൈഡ് പ്ലസ് വാട്ടർ ആൻഡ് വി ക്യാൻ ഗെറ്റ് C6H12O6 ദാറ്റ് ഈസ് എ ഫുഡ് മെറ്റീരിയൽ ദാറ്റ് ഈസ് വിച്ച് ദാറ്റ് ഈസ് എ ഗ്ലൂക്കോസ് പ്ലസ് O2 ആൻഡ് ദിസ് ആക്ച്വലി ഹാപ്പൻസ് ഇൻ പ്രസൻസ് ഓഫ് സൺലൈറ്റ് ഇതാണ് നമ്മുടെ ബേസിക് റിയാക്ഷൻ ഓഫ് ഫോട്ടോസിന്തസിസ് ഇത് നിങ്ങൾക്കറിയാം ഈ ഒരു പ്രോഡക്റ്റ് ഫുഡ് മെറ്റീരിയൽസ് ആണ് ഫുഡ് മെറ്റീരിയൽ ദാറ്റ് ഈസ് ഗ്ലൂക്കോസ് പ്ലാന്റ്സ് ക്യാൻ ആക്ച്വലി പ്രൊഡ്യൂസ് ദംസെൽസ് ബൈ ഫിക്സിംഗ് ദ അറ്റ്മോസ്ഫെറിക് കാർബൺ ഡയോക്സൈഡ് ദ വാട്ടർ ദേ ക്യാൻ ഗെറ്റ് ആൻഡ് ആൾസോ ഇൻ പ്രസൻസ് ഓഫ് സൺലൈറ്റ് ദേ ക്യാൻ പ്രിപ്പയർ ദെയർ ഫുഡ് ഇത് നമുക്കറിയാവുന്ന ഒരു ഫാക്ടാണ് ആൻഡ് കമ്മിങ് ടു റെസ്പിറേഷൻ ദിസ് ഇസ് ഫോട്ടോസിന്തസിസ് ദിസ് യു വിൽ ബി ലേണിംഗ് ആൻഡ് കമ്മിങ് ടു അവർ ടോപ്പിക് ദാറ്റ് ഈസ് റെസ്പിറേഷൻ Respiration, this doesn't mean respiration happens only in night and photosynthesis happens only in day. This doesn't mean. Photosynthesis actually happens in daytime predominantly because sunlight is highly required. പക്ഷെ cellular respiration actually has to happen in all the time. Like, cellular respiration എന്ന് പറയുമ്പോൾ നമുക്കറിയാം cellular respiration എനർജി ഉണ്ടാക്കാനുള്ള പ്രോസസ്സാണ് പ്ലാന്റ്സിന് ഡെഫിനറ്റ്ലി നൈറ്റ് ടൈമിലും എനർജി പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നേക്കാം ബട്ട് mainly cellular respiration I mean cellular photosynthesis mainly happening in the sunlight in presence of sunlight that is daytime ആണെന്ന് പറയാം coming to the topic proper that is cellular respiration in case of plants നമ്മൾ പറയാണെങ്കിൽ what is the basic difference between the respiration in plants and animals you know റെസ്പിറേഷൻ ഈ ആനിമൽസിലേക്ക് കിടക്കുമ്പോൾ നമുക്കറിയാം റെസ്പിറേഷൻ ആനിമൽസിൽ നമുക്ക് റെസ്പിറേഷന് വേണ്ടിയിട്ടുള്ള ഒരു പെർട്ടിക്കുലർ സിസ്റ്റം തന്നെയുണ്ട് റെസ്പിറേറ്ററി ഓർഗൻസ് ഉണ്ട് റെസ്പിറേറ്ററി സിസ്റ്റം ഉണ്ട് ബട്ട് ഈസ് ദർ എനി റെസ്പിറേറ്ററി സിസ്റ്റം ഓർ സ്പെഷ്യലൈസ്ഡ് റെസ്പിറേറ്ററി ഓർഗൻസ് ഇൻ കേസ് ഓഫ് പ്ലാന്റ്സ് ദ ആൻസർ ഈസ് നോ പ്ലാന്റ്സ് ഡസൻറ്റ് ഹാവ് എ സ്പെഷ്യലൈസ്ഡ് റെസ്പിറേറ്ററി ഓർഗൻ ഓർ ഓർഗൻ സിസ്റ്റം ഫോർ ദം ഓക്കെ വൈ ബിക്കോസ് നമുക്കറിയാം ആനിമൽസിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ആനിമൽസിൻ്റെ സർഫസ് ഏരിയ എന്ന് പറയും സർഫസിലേക്ക് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് പ്ലാന്റ്സിനെ കൺസിഡർ ചെയ്യുമ്പോൾ കുറവാണ് അല്ലെങ്കിൽ പ്ലാന്റ്സിനെ കൺസിഡർ ചെയ്യുമ്പോൾ പ്ലാന്റ്സിന് നമുക്കറിയാം പ്ലാന്റ്സിൻ്റെ ബ്രാഞ്ചസുകളൊക്കെ ഇങ്ങനെ വീണ്ടും ബ്രാഞ്ച് ചെയ്ത് ഒരുപാട് ബ്രാഞ്ച് ചെയ്ത് അല്ലേ അതേപോലെ തന്നെ റൂട്ടിലും ഇതേപോലെ ഡിഫറെൻറ്റ് ബ്രാഞ്ചസുകൾ പോസിബിൾ ആണ് സോ പ്ലാന്റ്സിൻ്റെ കേസിൽ അവരുടെ ലൈക്ക് ദേ ആർ ആക്ച്വലി മോർ എക്സ്പോസ്ഡ് ടു ദ സറൗണ്ടിങ്സ് ഓർ മോർ എക്സ്പോസ്ഡ് ടു ദ അറ്റ്മോസ്ഫിയർ എന്ന് പറയാം വൈൽ കൺസിഡറിങ് വിത്ത് ആനിമൽസ് നമുക്ക് ഈ പുറമേയുള്ള ഈ ഒരു സർഫസ് മാത്രമേ ഉള്ളൂ പക്ഷേ പ്ലാന്റ്സിന് ആക്ച്വലി സ്പീക്കിംഗ് ഒരുപാട് സർഫസ് അവർ വീണ്ടും അവരെന്താണ് എക്സ്പോസ്ഡ് ആണ് എങ്ങോട്ടേക്ക് എക്സ്പോസ്ഡ് ആണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക് എക്സ്പോസ്ഡ് ആണ് സോ ഡെഫിനറ്റ്ലി പ്ലാന്റ്സിന് സിമ്പിൾ ഡിഫ്യൂഷൻ എന്നുള്ളൊരു പ്രോസസ്സ് വഴി തന്നെ റെസ്പിറേറ്ററി ഗ്യാസസിൻ്റെ എക്സ്ചേഞ്ച് നടക്കും എന്നുള്ളതാണ് പറയുക ഓക്കെ സോ പ്ലാന്റ്സ് അതിൻ്റെ ഓക്സിജൻ അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡ് ഓക്സിജൻ ഈ ഒരു എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് സിമ്പിൾ ഡിഫ്യൂഷൻ ഈസ് ഓൺലി സഫിഷ്യൻറ്റ് ഫോർ ദ പ്ലാന്റ്സ് ആക്ച്വലി ഫോർ ദിസ് റെസ്പിറേഷൻ സോ ദർ ഈസ് നോ മച്ച് റിക്വയർമെൻറ്റ് ഫോർ ദിസ് സ്പെഷ്യലൈസ്ഡ് റെസ്പിറേറ്ററി ഓർഗൻസ് മാത്രമല്ല പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മ് ലീഫ് ഒക്കെ റൂട്ടൊക്കെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മെറ്റബോളിക് നീഡ്സ് ഒന്നും അധികം ഇല്ലടോ നമ്മൾ ഹ്യൂമൻ ബീങ്സിൻ്റെ മെറ്റബോളിക് നീഡ്സ് നോക്കിക്കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ മെറ്റബോളിസം ഓർ ബേസിക് എനർജി പ്രൊഡക്ഷൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് വളരെ കുറവാണ് എന്നുള്ളത് നമ്മൾ പറയും സോ ദർ ഈസ് നോ മച്ച് നീഡ് ഫോർ ദ റെസ്പിറേഷൻ ഇൻ കേസ് ഓഫ് റെസ്പിറേഷൻ ഓർ എനർജി നീഡ് എന്ന് പറയുന്നത് പ്ലാന്റ്സ് വളരെ കുറവാണ് ഈ സിമ്പിൾ ഡിഫ്യൂഷൻ വഴി തന്നെ എന്ത് നടക്കാം റെസ്പിറേറ്ററി എക്സ്ചേഞ്ച് ഒക്കെ നടക്കാം സോ ദർ ഈസ് നോ നീഡ് ഫോർ സ്പെഷ്യലൈസ്ഡ് റെസ്പിറേറ്ററി ഓർഗൻസ് ഇൻ കേസ് ഓഫ് പ്ലാന്റ്സ് ആൻഡ് റെസ്പിറേറ്ററി ഞാൻ പറഞ്ഞു എക്സ്ചേഞ്ച് ജസ്റ്റ് ഒരു എക്സ്ചേഞ്ച് മാത്രം നടന്നാൽ മതി നമ്മളിപ്പോൾ ലീഫ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഐ ഹോപ്പ് യു നോ ലീഫ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ലീഫിൻ്റെ ഒരു പെർട്ടിക്കുലർ ഏരിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലീഫിൽ പ്ലാന്റ്സിൻ്റെ കേസിൽ സ്റ്റൊമാറ്റ എന്ന് പറഞ്ഞൊരു സ്ട്രക്ചർ ഉണ്ട് അല്ലേ സ്റ്റൊമാറ്റ കിഡ്നി ഷേപ്പ്ഡ് സെല്ലായിട്ടുള്ള സ്റ്റൊമാറ്റ എന്ന് പറഞ്ഞ സ്ട്രക്ചർ ഉണ്ട് ഇതാണ് സ്റ്റോമ എന്ന് പറഞ്ഞ ഓപ്പണിംഗ് ഇത് ലീഫിലാണ് കാണുക ലീഫിൽ പുറമെ എപ്പിഡെമൽ സെൽസ് സബ്സിഡറി സെൽസ് ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ നിങ്ങൾ പഠിക്കും ഓക്കെ സോ ഇതിലൂടെയാണ് നമുക്ക് പ്ലാന്റ്സിൻ്റെ ഓക്സിജൻ കാർബൺ ഡയോക്സൈഡ് എക്സ്ചേഞ്ച് ഒക്കെ നടക്കുന്നത് ഓക്കെ സോ
When this doesn't require oxygen, this stoma will be closed. Otherwise, stoma will be opened and exchange happens in leaf. And in case of stem consideriyanengil, stem nammal consideriyanengil, stemilum avade ivadeyokke kunni kunni opening idey pole namukku kaanam. Aa opening nammal vilikkunna peru lenticels ennaanu. Endaanu lenticels? So lenticels and stomata, lenticels and stomata are mainly helping for the diffusion of gases or diffusion of respiratory gases or simply the exchange of respiratory gases for the plants. The main structure which is helping is lenticels in case of stem, stomata in case of leaf, and also certain roots inum adinu role undu ennu nammal parayarund, root inum adinu role undu ennu parayarund roots inum. So ee moonu structure valiyana plants like okay ഈ ഒരു ഓക്സിജൻ എൻട്രിയും കാർബൺ ഡയോക്സൈഡിൻ്റെ എക്സിറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ്. ഓക്കെ, സോ മൈ പോയിൻറ്റ് ഈസ് പ്ലാന്റ്സ് ഡസൻറ്റ് ഹാവ് എ സ്പെഷ്യലൈസ്ഡ് റെസ്പിറേറ്ററി ഓർഗൻസ് ഇൻ ദം ഓർ റെസ്പിറേറ്ററി സിസ്റ്റം ഇൻ ദം. റീസൺ നമ്മൾ പറഞ്ഞു, ഈച്ച് പാർട്ട് ഓഫ് ദ പ്ലാന്റ്സ് ക്യാൻ ടേക്ക് കെയർ ഓഫ് ഇറ്റ്സെൽഫ് എന്നാണ് പറയുക. സ്റ്റെമ്മിന് സ്റ്റെമ്മിൻ്റെ കാര്യങ്ങൾ നോക്കാം, ലീഫിന് ലീഫിൻ്റെ കാര്യങ്ങൾ നോക്കാം. സിമ്പിൾ ഡിഫ്യൂഷൻ വഴി അവരുടെ ഒരു എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്. മാത്രമല്ല റെസ്പിറേറ്ററി നീഡും വളരെ കുറവാണ് എന്നുള്ളതാണ്. സോ ദാറ്റ് ഈസ് ദ റീസൺ വൈ പ്ലാന്റ്സ് ഡസൻറ്റ് ഹാവ് എ ദാറ്റ് മച്ച് റെസ്പിറേറ്ററി സിസ്റ്റം. ആൻഡ് വൺ ഓഫ് ദി ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താണെന്നറിയോ, ഈ പ്ലാന്റ്സിൻ്റെ റെസ്പിറേറ്ററി ഓർഗൻ ഇല്ല എന്നുള്ളതൊക്കെ ശരി, പക്ഷേ സെല്ലിൽ സെല്ലുലാർ ലെവൽ ഓഫ് റെസ്പിറേഷൻ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ പ്ലാന്റ്സ് ആയാലും ആനിമൽസ് ആയാലും ബേസിക് സ്റ്റെപ്പ് ഈസ് സെയിം. നമ്മൾ പറഞ്ഞ ഗ്ലൈക്കോളിസിസ് അല്ലേ, പിന്നെ നമ്മൾ എയറോബിക് റെസ്പിറേഷൻ അനോറോബിക് റെസ്പിറേഷൻ്റെ സ്റ്റെപ്പുകളൊക്കെ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, ആ ബേസിക് സ്റ്റെപ്പുകളൊക്കെ തന്നെയാണ് പ്ലാന്റ്സിലും നടക്കുന്നത്. സോ ദ ബേസിക് പ്രോസസ്സ് ഓഫ് ദ റെസ്പിറേഷൻ ഇൻ കേസ് ഓഫ് പ്ലാന്റ്സ് ആസ് വെൽ ആസ് ഇൻ കേസ് ഓഫ് ആനിമൽസ് ആർ ദ സെയിം എന്നുള്ളതും നമ്മൾ പഠിക്കാറുണ്ട്. സോ ദാറ്റ് ഈസ് ദ സിമ്പിൾ ഐഡിയ ഓഫ് ദ റെസ്പിറേഷൻ ഇൻ കേസ് ഓഫ് പ്ലാന്റ്സ്.